ഈ സ്റ്റേഷനിൽ കൂടെ കണ്ണടച്ചുകൊണ്ട് നടക്കാൻ പറ്റുന്ന സ്റ്റേഷനാണ്. കണ്ണടച്ച് നടന്നാലും തട്ടി വീഴത്തില്ല ഈ സ്റ്റേഷനിൽ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. സ്റ്റേ വിത്ത് മീ, ഓക്കെ. ഇന്ത്യയിലെ ഫസ്റ്റ് റെയിൽവേ സ്റ്റേഷനാണ് വിത്ത് 5-star ഹോട്ടൽ ഓൺ ടോപ്പ് ഓഫ് ദി റെയിൽവേ സ്റ്റേഷൻ. കണ്ട, ഗാന്ധിനഗർ ക്യാപിറ്റൽ എന്നാണ് റെയിൽവേ സ്റ്റേഷൻ്റെ പേര്. 318 റൂംസ് ഉള്ള ഹോട്ടലാണ്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള റെയിൽവേ സ്റ്റേഷനാണ്. നരേന്ദ്രമോദി ജി ഇന്നലെ ഉദ്ഘാടനം ചെയ്തതാണിത്. നമുക്ക് ഫുള്ള് കാണാം. സ്റ്റേ വിത്ത് മീ, ഓക്കെ. നമ്മളിപ്പോൾ നടന്ന് മേൽഭാഗത്തെത്തി. ഞാൻ പറഞ്ഞത് 5+1 എന്ന് പറഞ്ഞത് പ്ലാറ്റ്ഫോമിൻ്റെ തന്നെ പൊക്കം കേട്ടോ. അതിൻ്റെ അപ്പുറത്തോട്ടാണ് പിന്നെയും ഹോട്ടൽ, അതിലും പൊക്കമുണ്ട്. അപ്പോൾ ഹോട്ടലിൻ്റെ ആദ്യത്തെ നിലയിൽ ഗ്രൗണ്ട് ഫ്ലോറിലോട്ടാണ് ഈ ബ്രിഡ്ജ് വന്ന് കയറി ഇറങ്ങുന്നത് കേട്ടോ. നൈസ് ഹോട്ടൽ. താഴോട്ട് നോക്കാം. നമ്മളിതിലേ നടന്നു വന്നത്. താഴെ ഫസ്റ്റ് നമ്മൾ അവിടെ പോയി ആ വൈറ്റ് കാർ കിടക്കുന്നതിൻ്റെ അടുത്ത് പോയി. അവിടെ നിന്ന് നോക്കി അവിടെ ഫ്രണ്ടിൽ കൂടെ കയറി എന്താ ആ ബ്രിഡ്ജ് അപ്പുറത്തൂടെ കറങ്ങി ഇറങ്ങുന്നുണ്ടാ. എനിക്കിതിലെ ബൈക്ക് ഓടിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ വാച്ച്മാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ വിട്ട് കളഞ്ഞ പരിപാടി. ഇതിന് മേളിൽ കയറാം. നമുക്കിതിലേ ഒന്ന് കയറിയിട്ട് ഇങ്ങനെ കയറുമ്പോൾ നമ്മൾ ഇവിടെ എത്തും. ദ ലീല പാലസ് ഹോട്ടൽസ് ആൻഡ് റിസോർട്ട്സ് ആണ് ഇവിടെ മാനേജ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ നടന്നു നിന്നപ്പോഴാണ് കണ്ടത്. കാരണം ഏത് ഹോട്ടലാണ്, ഏത് പ്രൈവറ്റ് കമ്പനിയാണെന്ന് ന്യൂസ് പേപ്പറിൽ ഇല്ലായിരുന്നു. നമുക്ക് നോക്കാം. സംഭവം ക്ലിയറായിട്ട് ഇപ്പം മനസ്സിലാവും എങ്ങനെയാണ് ഹോട്ടലിൽ നിൽക്കുന്നതെന്ന്. നമ്മൾ പ്ലാറ്റ്ഫോം കാണാമല്ലോ. ഇത് പ്ലാറ്റ്ഫോമിൻ്റെ മേൽഭാഗവും കാണാമല്ലോ ഈ സ്ഥലം. ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് നേരെ നോക്കുമ്പോൾ കണ്ട കറക്റ്റ് ഇതാ നമ്മൾ നേരത്തെ കണ്ട തൂണുകളിൽ നിന്ന് കണക്ട് ചെയ്ത് ആണ് ഇത് വന്നേക്കുന്നത്. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഉദ്ഘാടനം ഇന്നലെ കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇന്നലെ ഞാനിവിടെ വന്നായിരുന്നു വീഡിയോ എടുക്കാനായിട്ട്, ഉദ്ഘാടനത്തിൻ്റെ സംഭവങ്ങളൊക്കെ ആയിട്ട് എല്ലാം കാണാൻ വേണ്ടി വന്നായിരുന്നു. പക്ഷേ മോദിജിയും ഉണ്ടായിരുന്നു, ചീഫ് മിനിസ്റ്റർ ഉണ്ടായിരുന്നു, ഇവിടുത്തെ ഫുൾ പോലീസ് സേനയായിരുന്നു. വേറെ പുറത്തുനിന്നുള്ള ആരും ഇല്ല കേട്ടോ. എല്ലാവരെയും ഒഴിപ്പിച്ച് വെച്ചേക്കുന്നത്. കാരണം ആരെയും എൻട്രി ചെയ്യുന്നില്ല. ഞാൻ ദൂരെ നിന്നാണ് കണ്ടത്. ഞാൻ മോദിജിയെ പോലും കറക്റ്റായിട്ട് കണ്ടില്ല, ആരെയും കണ്ടില്ല. പുള്ളി വന്നോന്ന് പോലും അറിഞ്ഞൂടാ. ഓൺലൈൻ വഴിയാണ് ഉദ്ഘാടനം ചെയ്തതെന്ന് പറഞ്ഞൂടാ. റിയലായിട്ടായിരിക്കും ഉദ്ഘാടനം ചെയ്തത്. അതുകൊണ്ട് ഇന്ന് വരാമെന്ന് വിചാരിച്ചത്. ഇവിടെ എല്ലാം ഫുൾ ഡീറ്റെയിൽ ആയിട്ട് സമാധാനത്തോടെ നമുക്ക് നോക്കാമല്ലോ. ഉണ്ടാ നമ്മളിപ്പോൾ കണ്ണടച്ചിട്ട് നടക്കുവാണ്. എത്ര ട്രെയിൻ വന്നാലും നമ്മൾ കണ്ണടച്ചിട്ട് നടന്നാൽ നമ്മുടെ കാലിലിതാ അപ്പുറം എക്സിബിഷൻ സെൻറ്റർ ഉണ്ട്. നമുക്ക് ഇതിലേ അങ്ങോട്ട് പോകാം. എക്സിബിഷൻ സെൻറ്റർ കാണിക്കാം. എന്താ ഇത് കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റെയിൽവേ സ്റ്റേഷൻ, ഈ ഹോട്ടൽ, ഈ സെറ്റപ്പ് എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ് വിത്ത് ദിസ് കോണ്ടെക്സ്റ്റ്. ഭാരതത്തിൻ്റെ പുതിയ സ്റ്റേഷൻ ഗാന്ധിനഗറാണ്. ഇവിടെയാണ് നിൽക്കുന്നത്. ഇതാണ് സ്റ്റേഷൻ, അതാണ് സ്റ്റേഷൻ്റെ പടങ്ങൾ. നമ്മളകത്ത് ഫുള്ള് കാണാൻ പോവാണ്. പുറമേ നിന്നുള്ള കാര്യങ്ങൾ കാണുവാണ്. ചുറ്റുമുള്ള സംഭവങ്ങളെല്ലാം കാണാൻ പോവാണ്. സ്റ്റേ വിത്ത് മീ, ഓക്കെ. കാരണം ഇത് കിടിലം വ്ളോഗാണ്, കിടിലം ഇൻഫർമേഷനാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഈ ഒരു ഏരിയയെ പറ്റിയും. ഇത് കണ്ടില്ലേ, ഒരു ബിൽഡിംഗ് ഉണ്ടോ, ഒരു ട്രയാങ്കിൾ പോലത്തെ നിൽക്കുന്ന ബിൽഡിംഗ് ഉണ്ടോ. ഇതെല്ലാം നമ്മൾ കാണുന്നതിനപ്പുറം വേറൊരു വിൻഡ് മില്ലൊക്കെയുള്ള ബിൽഡിംഗ് ഉണ്ട്. ഫുൾ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ മേളിൽ ഹോട്ടലുണ്ട്, 5-star ഹോട്ടലുണ്ട്. 318 ഫ്ലോർസ് ഉള്ള ഈ പ്ലാറ്റ്ഫോമിൻ്റെ മേളിൽ ലീല ഗ്രൂപ്പാണ് അത് ചെയ്യുന്നത്. അതെല്ലാം നമുക്ക് കാണാം. ഫുൾ എക്സ്പ്ലെയിൻ ചെയ്യാം. ഈ മാപ്പും എല്ലാം നമുക്ക് കാണാം. ഇതിനകത്തും ഒക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. സ്റ്റേ വിത്ത് മീ, ഓക്കെ. ഇതാണ് ഗാന്ധിനഗറിലെ പുതിയ റെയിൽവേ സ്റ്റേഷൻ. ഇതിലാണ് ട്രെയിൻ വരുന്നത്. അകത്തോട്ട് കയറിപ്പോവും. നമുക്ക് ഈ സ്റ്റേഷൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാണാം. നമുക്കിതിൻ്റെ ചുറ്റും ഒന്ന് നടക്കാം. ഇത് മോഡലാണ്, പ്ലാൻ മോഡലാണ്. നമ്മുടെ പഴയ മലയാള സിനിമയിലൊക്കെ പറയത്തില്ലേ, ഇതിലെ എനിമി ഇതിലേ വരും, നമ്മൾ അതിലേ പോവും, എന്നിട്ട് അവിടുന്ന് അറ്റാക്ക് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് പഴയ സിനിമയിലൊക്കെ കേട്ടിട്ടില്ലേ, മോഹൻലാലിൻ്റെയൊക്കെ സിനിമയിൽ. അതേപോലത്തെ പ്ലാനായിട്ട് എനിക്ക് തോന്നുന്നത്. ഇതിലേ നമ്മൾ കയറിയത്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ബിൽഡിങ്ങിനകത്താണ്. ഈ ബിൽഡിങ്ങാണിത്. ബ്യൂട്ടിഫുൾ അല്ലേ. ഗരുഡ് ഗാന്ധിനഗർ റെയിൽവേ അർബൻ ഡെവലപ്മെൻറ്റ് ലിമിറ്റഡ് ആണ് ഇതിൻ്റെ ഓണർ. ആൻഡ് ഇന്ത്യൻ റെയിൽവേ സ്റ്റേഷൻസ് ആൻഡ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനാണിത് ഫുള്ള് സെറ്റ് ചെയ്തേക്കുന്നത്. അവരുടെ ആർക്കിടെക്ട്സ് ഉണ്ട് ആൻഡ് എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റ്. 4 ഡിഫറെൻറ്റ് കമ്പനീസിൻ്റെ പേര് അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യമേ പോയായിരുന്നു ഈ ഹോട്ടലിൻ്റെ ബാക്കിൽ. നമ്മൾ ഇവിടെ നിന്നാണ് നോക്കിയത്. ആ ഫസ്റ്റ് വ്യൂ നമുക്ക് കാണാം. അത് കഴിഞ്ഞ് നമുക്ക് സ്റ്റേഷനിൽ കയറാം. സ്റ്റേഷനകത്ത് ഫുള്ള് നമ്മൾ കയറി എല്ലാം നോക്കിയായിരുന്നു. എല്ലാം നമുക്ക് കാണാം. നമ്മളിപ്പോൾ ഗാന്ധിനഗർ റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്ക് സൈഡിലാണ്. ഇതാണ് 5-star ഹോട്ടൽ, 318 റൂംസ് ഉള്ള ഹോട്ടൽ. ഇതിന് ഇവിടുന്ന് കയറി പോകാൻ വേണ്ടി ഇങ്ങനെ ഒരു ബ്രിഡ്ജ് പോലത്തെ സ്ഥലമുണ്ട്. ആ ഹോട്ടലിലോട്ട് എൻട്രിയും എക്സിറ്റുമാണ്. നമ്മൾ ബാക്ക് സൈഡിൽ വന്ന് എന്തിനാണെന്ന് വെച്ചാൽ അതിൻ്റെ ബ്യൂട്ടി അറിയാൻ വേണ്ടി. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് അടിപൊളി റോഡാണ്. നേരത്തെ നമ്മൾ ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് നിന്നത്. ഇപ്പോൾ കറങ്ങി ഫ്രണ്ടിലെത്തുമ്പോൾ നമുക്ക് വ്യത്യസ്തമായി അനുഭവപ്പെടുന്നത് വെച്ചാൽ അതിൻ്റെ ഡിസൈൻ, ആ പെയിൻറ്റിങ്സൊക്കെ നല്ല രസമുണ്ട്.
ഫസ്റ്റിൽ നമ്മൾ കണ്ടാൽ വിചാരിക്കത്തില്ല കേട്ടോ, ഈ ഇത്രയും ബാക്കിലുള്ള ഈ ബിൽഡിംഗ് ഒക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കത്തില്ല റെയിൽവേ സ്റ്റേഷനാണെന്ന്. അതുകൊണ്ട് ഈ പെയിൻറ്റിങ് നല്ലതായിട്ട് സഹായിക്കുന്നുണ്ട്. ട്രെയിനിൻ്റെ പടവും ഒക്കെ കൊടുത്ത് ആ പെയിൻറ്റിങ് കിടിലം. മുംബൈ സെൻട്രലൊക്കെ ഇങ്ങനെ കേട്ടോ, ഇതേപോലത്തെ പെയിൻറ്റിങ് ആണ്. ഗാന്ധിനഗർ ക്യാപിറ്റൽ എന്ന് എഴുതിയിട്ടുണ്ട്. ഗാന്ധിനഗർ ക്യാപിറ്റൽ, മഹാത്മാ മന്ദിർ, ദണ്ഡി കുതിർ എന്ന് വെച്ചാൽ ഇതാണ് ദണ്ഡി യാത്ര. എന്താണ്? ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ സംഭവമല്ലേ, ഉപ്പ് കൂട്ടിയിട്ടേക്കുന്ന കണക്കാണ്, ഉപ്പ് ഒരു കൂനയാക്കിയിട്ടേക്കുന്ന കണക്കാണ് ഈ ബിൽഡിംഗ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊരു മ്യൂസിയമാണ്, ഗാന്ധിജിയുടെ ലൈഫ് ആൻഡ് ടീച്ചിങ്സിനെ പറ്റി പറയുന്ന മ്യൂസിയമാണ്. ഇൻ്റർനാഷണൽ ടെക്നോളജി ഉപയോഗിച്ച് കാര്യങ്ങൾ പറയുന്നതാണ്, ഓഡിയോ വിഷ്വൽ ടെക്നോളജി ഉപയോഗിച്ച് ചെയ്യുന്നതാണ്. ഇന്ത്യയിലെ ദി ഒൺലി മ്യൂസിയം ആണിത്. ഗാന്ധിജിയെ ബേസ് ചെയ്ത് ഗാന്ധിജിയുടെ ഫുൾ ഡീറ്റെയിൽ എക്സ്ക്ലൂസീവ്ലി ഫോർ ഗാന്ധിജിക്ക് വേണ്ടി സെറ്റ് ചെയ്തേക്കുന്ന മ്യൂസിയമാണിത്. മഹാത്മാ മന്ദിർ എന്നാണ് അതിന് പറയുന്നത്. അതിൻ്റെ ഇങ്ങോട്ട് നോക്കുമ്പോഴത്തേക്ക് ഇതേ വലിയൊരു ബ്രിഡ്ജ് പോലത്തെ സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. വിൻഡ് മില്ലിൻ്റെ ഫാൻ 2 അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മോട്ടറുണ്ട്, പക്ഷേ ഇത് കറങ്ങത്തില്ല. ഇത് ഡിസൈനിന് വേണ്ടിയാണ് ചെയ്തേക്കുന്നതെന്ന് തോന്നുന്നു. ഇതുവരെ ഞാനിത് കറങ്ങുന്നത് കണ്ടിട്ടില്ല. ഇതാണ് എക്സിബിഷൻ സെൻറ്റർ. ഒരുപാട് വലിയ ഇൻ്റർനാഷണൽ കോൺഫറൻസസ് ഒക്കെ ഇവിടെ നടക്കുന്നത്. നമ്മുടെ ദുബായിലൊക്കെയുള്ള പോലത്തെ എക്സിബിഷൻ സെൻറ്റർ പോലത്തെ സ്ഥലമാണ്. അപ്പോൾ ഇവിടെയുണ്ട്, അപ്പുറം ഇപ്പുറം ഉണ്ട് കേട്ടോ. ഈ ബ്രിഡ്ജിൻ്റെ അപ്പുറം ഇപ്പുറം ഉണ്ട് ഐഡൻറ്റിക്കൽ ബിൽഡിങ്സ് ആണ്, വലിയ ബിൽഡിങ്സ് ആണിത്. ഇതാണ് നൈറ്റ് വ്യൂ. റിയൽ ആണ്, ആനിമേറ്റഡ് അല്ല, റിയൽ ആണ്. ഗാന്ധിനഗർ ക്യാപിറ്റൽ എന്നുള്ളത് സ്റ്റേഷൻ. ലൈറ്റിംഗ് ഒക്കെ കൊള്ളാമല്ലോ. അൺമേൾഡ് ഹോട്ടൽ. സൈഡിലത്തെ ഈ പില്ലേഴ്സൊക്കെ കാണാൻ നല്ല രസമുണ്ട്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. എല്ലാവരും വന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നത്. ഇത് വരപ്പ് പ്ലസ് ആർട്ട് പ്ലസ് ക്രാഫ്റ്റ് വർക്കാണ്. വരപ്പിൻ്റെ കൂടെ ആ സംഭവങ്ങളൊക്കെ ഒട്ടിച്ചിരിക്കുകയാണ്, ആ പഞ്ഞു പോലത്തെ അതൊക്കെ ഒട്ടിച്ചിരിക്കുകയാണ്. ഇങ്ങനെ സെൽഫിയൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. നമുക്ക് അടുത്ത് പോയി നോക്കാം. എന്താ ഇതൊക്കെ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ് ഇതിൽ. നൈസായിട്ടാണ് വരച്ചിരിക്കുന്നത്. ഫോം ബോർഡിലാണ് വരച്ചിരിക്കുന്നത്. ഇതും കൊള്ളാം കേട്ടോ. ദൂരെ നിന്ന് കാണാൻ വളരെ ബ്യൂട്ടിഫുൾ. സ്റ്റാച്യു ഓഫ് യൂണിറ്റി നമ്മൾ പോകുന്നുണ്ട് നാളെ. ഗിർ ലയൺസ്, ഗാന്ധിജി ആശ്രം, ഷേക്കിംഗ് മിനററ്റ്സ്, സിദ്ധി സായിദ് കി ജാലി, ടെമ്പിൾ, പഴയ ആർട്ട് ഫോം, ഫ്ലമിംഗോസിനെ കാണാൻ പറ്റുന്നത് കച്ചിലാണെന്ന് തോന്നുന്നു. മൗണ്ടൻ റേഞ്ചസ്, ഗുജറാത്ത് ടൂറിസത്തിൻ്റെ ഒരു പിക്ചറാണ് ഇത്. കച്ചിലെ വൈറ്റ് ഡെസേർട്ട് ഉള്ള അടുത്തുള്ള ഇതാണ്. വീടുകളും അവിടുത്തെ ഡ്രസ്സിങ്ങും ഒക്കെയാണ്. റിയൽ ഡ്രസ്സാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് റിയൽ ഡ്രസ്സ് വെച്ചിട്ടുള്ള ആർട്ട് വർക്കാണ്. പടം വരയ്ക്കും പ്ലസ് ഡ്രസ്സാണ്, റിയൽ ഡ്രസ്സാണ്. നൈസാണ് കാണാൻ. ഇതും എങ്ങനെയാണെന്ന് നോക്കട്ടെ. ഇത് പടം തന്നെയാണ്, എക്സ്ട്രാ ഒന്നുമില്ല. കച്ച് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണെന്നാണ് പറയുന്നത് കേട്ടോ. വൈറ്റ്, എൻലെസ് വൈറ്റ് ഡെസേർട്ട്, ഫുൾ ഉപ്പാണ്. കച്ചിലെ ആണുങ്ങളുടെ വേഷമാണത്. നമുക്കിതിനകത്ത് കയറാം. ഓക്കെ, നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇന്ത്യസ് ഫസ്റ്റ് 5-star റെയിൽവേ സ്റ്റേഷൻ. ഫെസിലിറ്റീസൊക്കെ എന്തുവാന്ന് നോക്കാം. പ്ലാറ്റ്ഫോമൊക്കെ എങ്ങനെ കാണാനെന്നൊക്കെ നമുക്ക് നോക്കാം. ഇന്ത്യയിലെ മെയിൻ ചാലഞ്ച് എന്തുവാന്ന് വെച്ചാൽ ഇങ്ങനത്തെ വലിയ സംഭവങ്ങളൊക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് മെയിൻറ്റെയിൻ ചെയ്യാനാണ് ഏറ്റവും വലിയ പാട്. ഡെവലപ്പ് ചെയ്യും, പണിഞ്ഞ് ഫസ്റ്റിൽ നമ്മൾ സെറ്റാക്കി ഇടും. പക്ഷേ കുറച്ച് ദിവസങ്ങൾ, കുറച്ച് മാസങ്ങൾ കഴിയുമ്പോഴത്തേക്ക് ഫുൾ അലമ്പായി പോവും. അപ്പം ഇനി ഇത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടുന്നതാണ് ടാസ്ക്. ഇതിലെ സെറ്റ് ഓഫ് എൻജിനീയേഴ്സും മെയിൻ്റനൻസ് ടീമും ഫുൾ മാനേജ്മെൻറ്റും ഒക്കെ ഇത് കിഡിലായിട്ട് മെയിൻറ്റെയിൻ ചെയ്താൽ നൈസാണ്. ഇതിൻ്റെ മേളിലാണ് കേട്ടോ ഹോട്ടൽ, 5-star ഹോട്ടൽ ഇതിൻ്റെ മേളിലാണ്. പക്ഷേ അത് പ്രത്യേക രീതിയിലാണ് എൻജിനീയറിങ് ചെയ്തിരിക്കുന്നത്. ട്രെയിൻ വന്ന് പോകുമ്പോഴൊക്കെ ഫുൾ വൈബ്രേഷൻസ് അല്ലേ റെയിൽവേ സ്റ്റേഷനിൽ. അപ്പോൾ ആ വൈബ്രേഷൻസിനെയൊക്കെ വിത്ത്സ്റ്റാൻഡ് ചെയ്ത് സ്ട്രക്ചറൽ അതായത് ബലം എങ്ങനെ കിട്ടുമെന്നുള്ള രീതിയിലൊക്കെയാണ് അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പ്ലാറ്റ്ഫോം 1, പ്ലാറ്റ്ഫോം 2, 3 അണ്ടർ കൺസ്ട്രക്ഷനാണ്. ഓക്കെ, 3 പണിഞ്ഞിട്ടുണ്ട്. 4ഉം 5ഉം ഒക്കെ അണ്ടർ കൺസ്ട്രക്ഷനിലാണ്. അപ്പുറത്ത് നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കാണാം. പ്രത്യേകിച്ച് ഈ സാധനം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ മിക്കയിടത്തും കണ്ടിട്ടുണ്ട് ഇത്. ദുബായിലും ഒക്കെ, ഇന്ത്യയിലും നമ്മുടെ നാട്ടിലും റെയിൽവേ സ്റ്റേഷൻസിലൊക്കെ ഇത് കണ്ടിട്ടുണ്ട്. ഈ ടൈൽസ് എന്താ ഇങ്ങനെ വന്നേക്കുന്നതെന്ന് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ടൈൽസ് നെറ്റ്വർക്ക് എല്ലായിടത്തും ഉണ്ട്. കണ്ടാ, അങ്ങ് പോയി റെയിൽവേ സ്റ്റേഷൻ്റെ എവിടെയൊക്കെ ഉണ്ടോ നമുക്ക് ഒരു ടൈൽസ് നെറ്റ്വർക്കിനെ ഫോളോ ചെയ്യാം. ഇതിങ്ങനെ പോയി ഇതിനൊരു പ്രത്യേക ടെക്സ്ചറുണ്ട്. ഇതിൽ ഇങ്ങനെ കുറ്റി പോലെ നിൽക്കുന്നൊരു ടൈലാണ്.
അങ്ങനെ വന്നത് ഇവിടെത്തുമ്പോൾ കണ്ടോ ആ കുറ്റി കുറ്റി ഇങ്ങോട്ട് സ്പ്രെഡ് ആയിട്ടുണ്ട്. എന്നിട്ട് അവിടുന്ന് നേരെ പോകുന്ന ടൈൽസ്, ഈ നേരെ പോകുന്ന ടൈൽസ് നമ്മൾ ഫോളോ ചെയ്ത് നമ്മൾ കണ്ണടച്ചിട്ട് ഈ ടൈൽസിൻ്റെ മേളിൽ കൂടെ നടന്നാലും നമുക്ക് മനസ്സിലാവും നമ്മൾ എവിടെ എത്താൻ പോകുന്നതെന്ന്. ഉണ്ടോ ഈ കുറ്റി എന്ന് വെച്ചാൽ മെയിൻ ജംഗ്ഷനാണ്. അതേപോലത്തെ ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുണ്ട്, അതിൽ നമ്മൾ നടക്കാം. ഈ നേരെ ഉള്ളതിൽ നമുക്ക് നടക്കാം. എന്നിട്ട് ഇവിടെ എത്തുമ്പോൾ കുറ്റി പോലത്തെ സ്ഥലം, ഇത് ഫുൾ ഇവിടം വരെ ഉണ്ട്. അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ഇവിടെ കസേര ഉണ്ടെന്നാണ്. ഇത് കാണാൻ വയ്യാത്തവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള പാതയാണ്. അവരുടെ വടി വെച്ച് ഇങ്ങനെ ടച്ച് ചെയ്ത് പോകുമ്പോഴത്തേക്ക് അവർക്കറിയാൻ പറ്റും എവിടെയാണ് വഴി, ഏതാണ് വഴി എന്നറിയാൻ പറ്റും. ഇത് ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡാണ്. ദുബായിൽ മെട്രോ സ്റ്റേഷൻസിലൊക്കെ ഉണ്ട് ഇത്. നമ്മൾ കണ്ടിട്ടുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ട്, പക്ഷേ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല എന്താണ്. എത്ര ട്രെയിൻ വന്നാലും നമ്മൾ കണ്ണടച്ചിട്ട് നടന്നാൽ നമ്മുടെ കാലിലിതാ ഈ ടൈൽസിൻ്റെ ഈ ഭാഗം തട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് ട്രാക്കിലാണ്. നമ്മളിപ്പോൾ ട്രാക്ക് മാറിയല്ലോ. ഓക്കെ, ഉണ്ടോ നമ്മൾ ഈ ട്രാക്കിലാണ്. ഇങ്ങനെ എത്തി നടന്ന് ഇങ്ങനെ വന്ന് നമുക്ക് ലെഫ്റ്റ് അടിക്കാം, റൈറ്റ് അടിക്കാം. കണ്ടോ, ഇതാണ് പ്രത്യേകത. ഇതറിയാമായിരുന്നെങ്കിൽ പറ, അറിയാമായിരുന്നു ഇതിനു മുന്നേ ഇതറിയാമായിരുന്നു ഈ കാര്യം ആയിരുന്നെങ്കിൽ പറ, അറിയത്തില്ലായിരുന്നെങ്കിലും പറ. എനിക്കറിയണം എത്ര പേർക്ക് അറിയാമായിരുന്നെന്ന്. കാരണം ഇത് എനിക്കറിയാമായിരുന്നു നേരത്തെ. ഇത് ഒരു യൂട്യൂബ് ചാനൽ വഴി ഞാൻ കണ്ട വീഡിയോ ആണ്. കണ്ണ് കാണാൻ വയ്യാത്തവർക്ക് എങ്ങനെയാണ് റെയിൽവേ സ്റ്റേഷനിലും ഒക്കെ അവർ ട്രാവൽ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇതിന് മുമ്പേ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ കണ്ട വീഡിയോ ആണ്. അതിൽ നിന്നാണ് എനിക്ക് മനസ്സിലായത്. കണ്ണ് കാണാൻ വയ്യാത്തവർക്ക് വായിക്കാൻ വേണ്ടി ഇങ്ങനെ തൊട്ട് നോക്കുന്നൊരു സ്ക്രിപ്റ്റൊക്കെ ഇല്ലേ, ലിപി, ആ ലിപിയും ഒക്കെ ബേസ്ഡ് ഓൺ ദിസ് വൺ ആണ്. 90% ഓഫ് ദി വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ റണ്ണിങ് ആയിട്ടില്ല, ട്രെയിനൊന്നും വന്നിട്ടില്ല. താഴെയുള്ള ഈ പണിയൊക്കെ കുറച്ച് ബാക്കിയുണ്ട്. ഇവിടുത്തെ സ്മൂത്തനിങ് ചെയ്യണം, സിമെൻ്റൊക്കെ ചെയ്യണം. അതിൻ്റെ മേളിലുള്ളൊരു ഭാഗം ഇട്ടിരിക്കുന്നത് അത് ഇനി റെഡിയാക്കേണ്ട ആവശ്യമുണ്ട്. എനിക്ക് ഈ റൂഫിംഗ് ഒക്കെ ഇഷ്ടപ്പെട്ട്. പൻവേൽ സ്റ്റേഷൻ ഇത് കണക്കാണ് ബോംബെയിലെ. ടോയ്ലറ്റ്സ് ഇഷ്ടം പോലെ ഫെസിലിറ്റീസ് ഉണ്ട്. നമുക്ക് ടോയ്ലറ്റ്സിൻ്റെ എങ്ങനെയാണെന്നൊക്കെ കാണണം, അകത്ത് കയറാം. നമുക്ക് ഇതിൻ്റെ പ്രത്യേകതകളൊക്കെ ഉണ്ട് ഈ സ്റ്റേഷനിൽ. നമുക്ക് എന്തൊക്കെയാണെന്ന് ഓൺ ദ വേ ഡിസ്കവർ ചെയ്യാം. ഫസ്റ്റ് പ്രത്യേകത എന്ന് വെച്ചാൽ ഈ അണ്ടർപാസാണ്. സബ്വേ പ്രോപ്പർലി കണക്റ്റഡ് ആണ് എല്ലാ പ്ലാറ്റ്ഫോംസും. ഇവിടുന്ന് കറങ്ങി അതിലേ പോകാം, അവിടുന്ന് കയറി വരും. കണ്ടേ, ഹോട്ടൽ ഇവിടെയാണ്, ഇതിൻ്റെ മേളിലാണ് ഹോട്ടൽ. ഈ പ്ലാറ്റ്ഫോമും ഇതെല്ലാം ഇതിങ്ങനെയാണ്. ആ റൗണ്ട് ബ്രിഡ്ജ് കറങ്ങി വന്ന് നേരെ ഹോട്ടലിലോട്ടാണ് പോകുന്നത്. നമുക്ക് അപ്പുറത്തോട്ടൊക്കെ പോയി നോക്കാം. നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി നടന്നു വരുമ്പോഴത്തേക്ക് ഇതേ ഇങ്ങനത്തെ ഒരു സ്ഥലമാണ് കാണുന്നത്. മാളിൻ്റെയൊക്കെ അടിയിൽ നമ്മൾ പോകത്തില്ലേ, മാളിൻ്റെ ബേസ്മെൻറ്റിൽ, എയർപോർട്ടിൻ്റെ ബേസ്മെൻറ്റിലൊക്കെ പോകുന്ന കണക്കാണ് ഈ സ്ഥലം. എന്നിട്ട് ഇവിടുന്ന് റൈറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്ലാറ്റ്ഫോം 2-ലോട്ടും 3-ലോട്ടും കയറാൻ പറ്റും. ഓക്കെ, ഒത്തിരി നമ്പർ ഓഫ് പ്ലാറ്റ്ഫോംസ് ഒന്നുമില്ല. നമ്മുടെ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ്റെ അത്രയൊക്കെ ഉള്ളു. നമുക്ക് ഈ സ്റ്റെപ്പ് കയറി നോക്കാം. ഫോർ ഫ്യൂച്ചർ ഡെവലപ്മെൻറ്റ് എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഫ്യൂച്ചറിൽ എന്താ വരാൻ പോകുന്നതെന്നൊക്കെ ഒന്ന് അറിയണ്ടേ. അവിടെ കട്ടയും സിമെൻറ്റും മണലും ഒക്കെ മാത്രമേ ഉള്ളൂ, കൂട്ടിയിട്ടേക്കുവാണ്. എനിക്ക് തോന്നുന്നു ഹോട്ടലിൻ്റെ സ്ട്രക്ചേഴ്സ് മാത്രമാണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്, ഇൻറ്റേർണൽസ് ഒന്നും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അപ്പം അതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് കുറച്ച് സമയമെടുക്കും. എന്തുവാടേ ഇത്? ഓക്കെ, കൺസ്ട്രക്ഷൻ പ്ലാറ്റ്ഫോംസ് പല ഡിഫറെൻ്റ് ഏരിയാസൊക്കെ ആയിരിക്കും, ഷോപ്പിംഗ് ഏരിയ ആയിരിക്കും ഇത്, എനിക്ക് തോന്നുന്നത്. കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. ഈ സ്ട്രക്ചറിലാണ് ഫുൾ ഹോട്ടൽ നിൽക്കുന്നത്. ഈ ബീംസിനകത്താണ് നിൽക്കുന്നത്. 318 റൂംസ് ഉള്ളത്. നമുക്ക് അതിനകത്ത് എൻട്രി ഉണ്ടോയെന്ന് അറിയില്ല, കയറാൻ പറ്റുമോ അറിയില്ല. ഇതിലേക്കൊക്കെ ഇറങ്ങി നോക്കാം നമുക്ക്. ഹ്യൂജ് സ്പേസ് ആണിത്, റീറ്റെയിൽ സ്പേസ് ആണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം പറഞ്ഞുതരാം, ഇവിടുന്ന് ലിഫ്റ്റ് വഴി ഹോട്ടലിലോട്ട് എൻട്രി ഉണ്ട്. പക്ഷേ ഇത് സ്റ്റേഷൻ്റെ ഫസ്റ്റ് പോയിൻ്റ് ഓഫ് റീറ്റെയിൽ സെയിലാണ്. നമുക്ക് സ്റ്റെപ്പ് കയറി നേരെ പ്ലാറ്റ്ഫോമിൽ നിന്ന് കയറി ഇവിടോട്ടാണ് വരുന്നത്. എസ്കലേറ്റർ സർവീസൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇത് ക്ലോസ്ഡ് ആണ്, നമുക്കിതിൽ ഇറങ്ങിപ്പോവാം. അവിടെയൊക്കെ പണി നടക്കും. നമുക്ക് അതിലേ പോയിട്ട് ഇങ്ങനെ വന്ന് ഇതിൻ്റെ മേളിൽ കയറാവോ നോക്കാം. ഹോട്ടലിൽ വ്യത്യസ്തമായ ഡിസൈനിങ് ആണ്. ഒരു റെയിൽവേ സ്റ്റേഷനിലും കണ്ടിട്ടില്ലാത്ത കണക്ക് ഡിസൈൻ ചെയ്തിരിക്കുകയാണ് നമ്മുടെ ഇന്ത്യയിൽ. ആദ്യമായിട്ടാണിത് ഇങ്ങനൊരു ഹോട്ടലൊക്കെ ഡിസൈൻ ചെയ്യുന്നത്. ഇന്ത്യയിലെ മിക്ക റെയിൽവേ സ്റ്റേഷൻസും ഇതേപോലെയൊക്കെ ആവും. അതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ്, ട്രൈ ചെയ്യുവാണ് ഇവിടുത്തേത്.
അങ്ങനെ ആയിരിക്കണം, അങ്ങനെ അതല്ലേ നല്ലത്. ഏറ്റവും നല്ലത് അതാണ്. മിക്ക റെയിൽവേ സ്റ്റേഷൻസും ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ കസ്റ്റമറിന് തന്നെ എന്ത് നല്ലതാണ്. നമുക്ക് എവിടെയെങ്കിലും പോയാൽ റൂം തപ്പണ്ട, കുറച്ചും കൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റൂംസൊക്കെ വരണം. അതും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ വലിയ ഡോർമെറ്ററി പോലത്തെ സ്പേസസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരു ദിവസം 200 റുപ്പീസ് 300 റുപ്പീസിനൊക്കെ അത്യാവശ്യം വന്ന് താമസിച്ച് ട്രാൻസിറ്റ് ചെയ്ത് പോകാൻ പറ്റുന്ന സിസ്റ്റമൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. പരിപാടികളൊക്കെ നടപ്പുണ്ട് കേട്ടോ. ഹോട്ടലിലെ ആൾക്കാരൊക്കെ വന്ന് സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്റ്റാഫിനെയൊക്കെ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ സംഭവങ്ങളെല്ലാം സ്റ്റാർട്ടാവും. നമ്മളവിടെയാണ് പോയി നിന്നത് ഫസ്റ്റിലെ വീഡിയോ എടുക്കാനായിട്ട്. എന്താ അടുത്ത് ഗ്രീൻ ഇതൊക്കെയുണ്ട്, ഗ്രീൻ ഗ്രാസ് ലാൻഡൊക്കെ ഉണ്ട് അവിടെ. ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്തു വെച്ചിരിക്കുകയാണ്. ഈ ബ്രിഡ്ജ് നല്ല പൊക്കമാണ് കേട്ടോ, നമ്മൾ വിചാരിക്കുന്നതിലും പൊക്കമാണ്. ഞാൻ ആദ്യം ദൂരെ നിന്ന് കണ്ടപ്പോൾ വിചാരിച്ച് മെട്രോ കണക്ടിവിറ്റി ആണെന്നാണ് വിചാരിച്ചു. പക്ഷേ അതല്ല, മെട്രോ കണക്ടിവിറ്റിയും വന്നെങ്കിൽ നല്ലതായിരുന്നു. പ്രധാന റെയിൽവേ സ്റ്റേഷൻസ്, എയർപോർട്ട്സ് ഒക്കെ തമ്മിൽ മെട്രോ കണക്ടിവിറ്റി വന്നാൽ സൂപ്പറാണ്. നമ്മൾ പല രാജ്യത്തുമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ, എയർപോർട്ട് മെട്രോയിൽ കണക്റ്റഡ് ആണ്, റെയിൽവേ സ്റ്റേഷനും മെട്രോയിൽ കണക്റ്റഡ് ആണ്. അപ്പം ട്രാവലിങ്ങിന് വളരെ എളുപ്പമാണ്. പ്രൈവറ്റ് വണ്ടികൾ ഉപയോഗിക്കേണ്ട, പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ തന്നെ ആശ്രയിച്ച് ആൾക്കാർക്ക് ജീവിക്കാം. ഈ സൈഡിലൊക്കെ കാണുന്നത് ഇലക്ട്രിക്കൽ പവർ റൂംസാണ്. അവിടെ ജനറേറ്റർ റൂംസൊക്കെ ഉണ്ട്. നൈസ് അല്ലേ? 1 2 3 4 5 1+5 ഗ്രൗണ്ട് +5 ഫ്ലോർസാണ്. നമുക്കിതിനകത്ത് കയറാൻ പറ്റുമോ നോക്കാം. നമ്മൾ വാച്ച്മാനൊക്കെ നോക്കുന്നുണ്ട്. നമുക്ക് കയറി നോക്കാം. സ്റ്റെപ്പ് വഴി കയറി ഇതിനകത്ത് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ആരും നമ്മൾ പുറകെ വന്നില്ലെങ്കിൽ കൊള്ളാം. നമ്മളിപ്പോൾ നടന്ന് മേൽഭാഗത്തെത്തി. ഞാൻ പറഞ്ഞത് 5+1 എന്ന് പറഞ്ഞത് പ്ലാറ്റ്ഫോമിൻ്റെ തന്നെ പൊക്കം കേട്ടോ. അതിൻ്റെ അപ്പുറത്തോട്ടാണ് പിന്നെയും ഹോട്ടൽ, അതിലും പൊക്കമുണ്ട്. അപ്പോൾ ഹോട്ടലിൻ്റെ ആദ്യത്തെ നിലയിൽ ഗ്രൗണ്ട് ഫ്ലോറിലോട്ടാണ് ഈ ബ്രിഡ്ജ് വന്ന് കയറി ഇറങ്ങുന്നത് കേട്ടോ. നൈസ് ഹോട്ടൽ. താഴോട്ട് നോക്കാം. നമ്മളിതിൽ നടന്നു വന്നത് താഴെ. ഫസ്റ്റ് നമ്മൾ അവിടെ പോയി ആ വൈറ്റ് കാർ കിടക്കുന്നതിൻ്റെ അടുത്ത് പോയി. അവിടെ നിന്ന് നോക്കി അവിടെ ഫ്രണ്ടിൽ കൂടെ കയറി എന്താ ആ ബ്രിഡ്ജ് അപ്പുറത്തൂടെ കറങ്ങി ഇറങ്ങുന്നുണ്ടാ. എനിക്കിതിലെ ബൈക്ക് ഓടിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ വാച്ച്മാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ വിട്ട് കളഞ്ഞ പരിപാടി. ഇതിന് മേളിൽ കയറാം. നമുക്കിതിലേ ഒന്ന് കയറിയിട്ട് ഇങ്ങനെ കയറുമ്പോൾ നമ്മൾ ഇവിടെ എത്തും. എന്നിട്ട് നോക്കാം, വ്യൂ ഒന്ന് നോക്കാം. ഇന്ത്യയുടെ ആദ്യത്തെ 5 സ്റ്റാർ ഹോട്ടലുള്ള റെയിൽവേ സ്റ്റേഷൻ അല്ലേ? ഓ വാവ്, സോ ബ്യൂട്ടിഫുൾ. ദ ലീല ഗ്രൂപ്പിൻ്റെ ഇതാണ് വഴി. അതിലെ ബൈക്ക് ഓടിക്കാൻ നല്ല രസമാണ്. ദേരയിൽ ഇങ്ങനൊരു സ്ഥലമുണ്ട്, ഞാൻ ഓടിച്ചിട്ടുണ്ട് അതിലേക്ക്. ലീലയുടെ ബോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. ഓക്കെ, ചിലപ്പം പത്രത്തിൽ പ്രൈവറ്റ് കമ്പനിയുടെ പേര് പറഞ്ഞ് ഫേമസ് ആക്കണ്ടെന്ന് വിചാരിച്ചായിരിക്കും അവർ പറയാതിരുന്നത്. പ്രൈവറ്റ് മാനേജ്മെൻറ്റ്, ഹോട്ടൽ മാനേജ്മെൻറ്റ് കമ്പനിയാണ് ഇത് ചെയ്യുന്നതെന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദ ലീല ഗാന്ധിനഗർ. ഇത് വാട്ടർ പ്യൂരിഫിക്കേഷൻ്റെ സംഭവം കേട്ടോ. അതിൽ വെള്ളമൊക്കെ വന്ന് നിറയുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഗ്രീൻ ഫീൽഡ് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ക്രിക്കറ്റ് ഗ്രൗണ്ടും അല്ല, ഫുട്ബോൾ ഗ്രൗണ്ടും അല്ല, ജസ്റ്റ് ഒരു ഓപ്പൺ ഗ്രൗണ്ടാണ്. ബ്യൂട്ടിഫിക്കേഷന് വേണ്ടിയായിരിക്കും. നോക്കി ഇതിലേക്ക് നടക്കാം, റൗണ്ട് അടിക്കാം. ഗാന്ധിനഗർ ഇങ്ങനെ കേട്ടോ, ഫുൾ ഗ്രീൻ സിറ്റിയാണ്. ഗ്രാമത്തിനെ പിടിച്ച് ഡെവലപ്പ് ചെയ്ത് സിറ്റി ആക്കിയ കണക്കാണ് എനിക്ക് തോന്നുന്നത്. റോഡ്സ് എല്ലാം നല്ല വലുതാണ്. അത്രയ്ക്ക് ചൂടില്ല, വെയിലുണ്ടെങ്കിലും അത്രയ്ക്ക് ചൂടില്ല. നമ്മൾ ഇവിടെ കയറിയായിരുന്നു ഹോട്ടലിൻ്റെ ഇതൊക്കെ നമ്മൾ നോക്കി. ഇന്നത്തെ വീഡിയോ ഫുൾ ഇതാണ്. ഈ ഹോട്ടൽ ഇന്ത്യസ് ഫസ്റ്റ് 5 സ്റ്റാർ ഹോട്ടലുള്ള റെയിൽവേ സ്റ്റേഷനും ആൻഡ് അകത്തുള്ള കാര്യങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്ന വെയിറ്റിംഗ് ഹാളൊക്കെ ഉണ്ട് ഇവിടെ. AC വെയിറ്റിംഗ് ഹാളാണെന്നാണ് പറഞ്ഞത്. കയറി നോക്കാൻ പറ്റുമോ? AC വെയിറ്റിംഗ് ഹാളാണ്, പക്ഷെ ഇപ്പോൾ AC ഓൺ ആക്കിയിട്ടില്ല. കൂളർ ഒക്കെ ഉണ്ട്. സ്റ്റാച്യു ഓഫ് യൂണിറ്റി നമ്മൾ പോകുന്നുണ്ട് നാളെ. സ്റ്റാച്യു ഓഫ് യൂണിറ്റിയിൽ അത് ഡാമൊക്കെയാണ്. അഹമ്മദാബാദിൻ്റെ കൾച്ചറൽ ആൻഡ് ആർക്കിയോളജിക്കൽ ആൻഡ് ഹെറിറ്റേജ് ഒക്കെ ഇതിൽ പോർട്രേ ചെയ്തിട്ടുണ്ട്. ഞാൻ ഫ്രണ്ടിൽ കാണിച്ചു തരാം.